വെരി ഗുഡ്, കൺഗ്രാറ്റുലേഷൻസ്. എല്ലാ സബ്ജക്ട്സിനും എ പ്ലസ് ആണല്ലോ. താങ്ക് യു ആൻറ്റി. മണിക്കുട്ടി, എനിക്ക് ഒരു സബ്ജക്റ്റിന് കുറഞ്ഞു പോയി, ബാക്കി എല്ലാത്തിനും എ പ്ലസ്. അത് അടുത്ത എക്സാമിന് മുത്ത് വാങ്ങിച്ചോളൂ അല്ലേ മത്തേ? ഷുവർ. ഇപ്പൊ മൊത്തം ഒരു ഈഗോയും ഇല്ല, സഹതാപ തരംഗം ശരിക്കും അങ്ങ് ഫലിച്ചു. ഒപ്പിടണോല്ലോ. നീ അച്ഛനെ വിളിക്ക്, അച്ഛനാ ഒപ്പിടണ്ട്. എന്റെ അച്ഛൻ തന്നെയാണല്ലോ മണിക്കുട്ടിയുടെ അച്ഛനും. നീ എന്റെ അച്ഛനെ ഉറക്കെ ഒന്ന് അച്ഛനെ വിളിച്ചേ. നിർത്തണി. അച്ഛനോ? ഏത് വകയിൽ അവൻ നിന്റെ അച്ഛനായത്? അവളെ വരട്ടണ്ട, അവളൊരു പാവായണ്ണൊന്ന് മിണ്ടാതെ നിൽക്കുന്നു. മുത്തശ്ശിക്ക് പറ്റിയാള് ഞാനാ, വാ നമുക്ക് തമ്മിലാവാം. മുത്രക്കായോടി, നീയൊക്കെ താഴെ ഒന്ന് വളരടി, അല്ലെങ്കിൽ വളരുമ്പോഴേ ഒടിഞ്ഞു പോവും. കവിജി, ഈ മുത്തിനെ അങ്ങ് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കാണോ? അമ്മയെ ചീത്ത വിളിക്കാൻ വേണ്ടി. മുത്ത് എന്ത് ചീത്ത വിളിച്ചു? അമ്മ പറഞ്ഞതിനുള്ള മറുപടിയല്ലേ മുത്ത് പറഞ്ഞത്? ചിലരുടെ മുമ്പിൽ അങ്ങനെ തന്നെ വേണം. കുട്ടികളാണെങ്കിലും നിലപാടുകളുണ്ടാവും, ആരുടെ മുഖത്ത് നോക്കിയും കാര്യം പറഞ്ഞു വളരണം. ചേച്ചി, അത് അധിക പ്രസംഗമോ ധിക്കാരമോ അല്ല, ഉറച്ച അഭിപ്രായമാണ്. മുത്തശ്ശിയെ തല്ലാൻ പഠിപ്പിച്ചോണ്ടാ മക്കളെ വളർത്തുന്നത്, പിന്നെ എങ്ങനെ നന്നാവും? മുത്ത് ഇനി നന്നാവും, കാരണം നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് അവള് രക്ഷപ്പെട്ടല്ലോ. അത് ശരി. മുത്തിനെ ഞങ്ങള് വഷളാക്കായിരുന്നെന്നാണോ ചേച്ചി പറഞ്ഞു വരുന്നത്? സംശയം എന്താ? ആ, നമുക്കൊക്കെ അത് കിട്ടണം. ആ, എന്തായാലും അതവിടെ നിക്കട്ടെ. ഏത് വകുപ്പിലാ ദേ ഈ നിൽക്കുന്നവൻ ഈ വേലക്കാരി പെണ്ണിന്റെ അച്ഛനായത്? റെക്കോർഡിക്കലല്ലെങ്കിലും മണിക്കുട്ടിയുടെ അമ്മയും അച്ഛനും ഞാനും കൃഷ്ണയും ആണെന്ന് പല പ്രാവശ്യം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. നീ പ്രസവിച്ചാണോ ഇവിടെ? ഒരു കുട്ടിയുടെ അമ്മയാവണമെങ്കിൽ പ്രസവിക്കണമെന്നൊന്നും ഇല്ലമ്മേ. അങ്ങനെ ഒരു മാതൃസ്നേഹമൊക്കെ മനുഷ്യർക്ക് കിട്ടണമെങ്കിൽ അതൊക്കെ ഒരു ജന്മപുണ്യം എന്ന് തന്നെ കരുതിയാ മതി. കണ്ട അനാഥക്കുട്ടിയൊക്കെ. നീ മിണ്ടിപ്പോവരുത് മണിക്കുട്ടി. അനാഥയാണെങ്കിലേ അതിന്റെ പ്രധാന ഉത്തരവാദി നീയാ. നിന്റെ രഹസ്യ കാമുകന്റെ കത്തിക്കുത്തേറ്റാ രാധിക മരിച്ചത്. കാര്യം പറയുമ്പോ മറ്റു പലതും ചൂണ്ടിക്കാട്ടി സത്യത്തെ ഒളിപ്പിക്കാൻ ശ്രമിക്കണ്ട. ഇവളെ പാലക്കലെ കൊച്ചുമകളാക്കാൻ ശ്രമിക്കുന്നത് ഇവന്റെ അജണ്ടയാ. ഈ കുട്ടിയുടെ യഥാർത്ഥ അച്ഛൻ ആരാണെന്ന് ഇവനറിയാം. ഓട്ടം തോലടിഞ്ഞ ഒന്നാം തരം ചെന്നായ ഇവൻ എന്റെ തറവാട് തകർക്കാൻ വന്ന ചതിയൻ. മര്യാദയ്ക്ക് സംസാരിക്കണം. ഞാൻ പ്രാണന് തുല്യം സ്നേഹിക്കുന്ന എന്റെ കാവ്യയുടെ അമ്മയാണെന്ന് കരുതി എന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ തോറ്റു തന്നിട്ടുണ്ട്, ക്ഷമിച്ചിട്ടുണ്ട്. അത് എന്റെ സംസ്കാരം എന്ന് വെച്ച അച്ചി വീട്ടിൽ സംബന്ധം കൂടി നടക്കുന്ന അഡ്രസ് ഇല്ലാത്തവനൊന്നും അല്ല ഞാൻ. ഭാര്യയുടെ അമ്മ എന്ന അവതാരം പുലമ്പുന്ന ഏത് അനുസരണ കേടും ക്ഷമിച്ചും സഹിച്ചും ജീവിക്കാൻ നിർവികാര പരബ്രഹ്മമൊന്നും അല്ല ഞാൻ. പച്ച മനുഷ്യന്, എനിക്കും വികാര വിചാരങ്ങളുണ്ട്. ഇഷ്ടമില്ലാത്തത് കേട്ടാൽ പൊട്ടിത്തെറിച്ചെന്നിരിക്കും.
നാക്കുകൊണ്ട് മാത്രമല്ല ഈ കൈ കൊണ്ട് പ്രതികരിക്കാനും എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ പ്രായം നോക്കിയേ ഞാനതൊക്കെ ചെയ്യൂ. അതൊക്കെ എന്നെ വളർത്തിയ എന്റെ മാതാപിതാക്കളുടെ കൾച്ചറിൽ നിന്നുണ്ടായതാ. മണിമേടയിൽ ജനിച്ചാലും മൺകുടിൽ ജനിച്ചാലും മനുഷ്യർക്കുണ്ടാവുന്ന സാമാന്യ വികാരമാ വകതിരിവ്. നിങ്ങൾക്കും ദേ ഇവൾക്കും അത് തീരെയില്ല. പറഞ്ഞു തീർന്നില്ല. ഞാൻ ദൈവത്തെ പോലെ കരുതുന്ന നിങ്ങളുടെ ഭർത്താവ് എനിക്ക് തന്നിട്ടുള്ള നല്ല ഓർമ്മകളെ ഓർത്ത് ഞാൻ പലതും ക്ഷമിച്ചും സഹിച്ചും തന്നിട്ടുണ്ട്. ഇനി എന്നിൽ നിന്ന് നിങ്ങളത് തീരെ പ്രതീക്ഷിക്കണ്ട. ഈ ഭൂമി കുലുക്കി മഹാരാജ്ഞിയുടെ ഭാവത്തിൽ നിങ്ങളിങ്ങനെ നടക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങളെന്തോ മഹാസംഭവമാണെന്ന്. നിങ്ങളൊരു ചുക്കുമല്ല. അല്ല, നെഞ്ചിലടക്കി വെച്ച അമർഷങ്ങളുടെ അഗ്നിപർവ്വതം പൊട്ടുക. നിങ്ങൾ ഇനി എന്നെ അപമാനിക്കാൻ ശ്രമിച്ചാൽ നാവുകൊണ്ടല്ല ഈ കൈ കൊണ്ടായിരിക്കും ഞാൻ മറുപടി പറയുന്നത്. നിങ്ങളുടെ മനസ്സിൽ ഒരിക്കലും ഉണങ്ങാത്ത മുറിവായിരിക്കും അത്. അതോർത്താൽ നിങ്ങൾക്ക് നല്ലത്. ഇവൾ ഒരുത്തിയായി കുടുംബത്തിന്റെ സമാധാനം തകർത്തത്, എന്നെ ഒരു ഭ്രാന്തിയാക്കുന്നത്. ഇവളെ മുത്തശ്ശി ഉപദ്രവിച്ച ഞാൻ എന്റെ ലൈഫിൽ മുത്തശ്ശിയുടെ മിണ്ടില്ല. തല്ല നടക്കുന്നു. മുത്തശ്ശിയാണ് അത്ര മുത്തശ്ശി. കണ്ടില്ലേ, ഓമനിച്ച് കൂടെ കൊണ്ടുനടന്ന കൊച്ചുകുട്ടി പോലും പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. ഇനിയെങ്കിലും നിർത്താൻ ശ്രമിച്ച നിങ്ങൾക്ക് നല്ലത്. കോവിലിൽ ഭാര്യക്കൊരു നേർച്ച ഉണ്ടായിരുന്നു, മുട്ട അടിച്ചോളാന്ന്. പക്ഷെ ഞാൻ കരുതിയതേ അവള് മുട്ട അടിക്കുമെന്ന്. പക്ഷെ എന്നെ കൊണ്ടല്ലേ അവള് മുട്ട അടിപ്പിച്ചത്. അത് നന്നായി അല്ലേ മണിക്കുട്ടി. ഇവര് ഒരുമിച്ച മണിക്കുട്ടിക്ക് ആയിരിക്കോ. വേണ്ട, ഇനി മുതൽ ഞങ്ങൾ ഒരുമിച്ചായിരിക്കുന്നു ബാക്ക് സീറ്റില്. എന്താ അങ്കിളെ, അങ്കിളുടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്ത് കുഴപ്പം, ഒന്നുമില്ല മോളെ. നോക്കി നിക്കാതെ ഡോർ തുറന്ന എന്റെ അങ്കിളെ. എപ്പ തുറന്നെന്ന് ചോദിച്ചാ മതി, കേറിക്കോ. അല്ല, കീരിയും പാമ്പും വരെ ഒന്നായാലും ഇവരൊന്നാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അത്ഭുതം തന്നെ. എവിടെ നമ്മുടെ പുതിയ സ്റ്റുഡന്റ് ഇക്രു?
ആര് ആ പലിശക്കാരന്റെ മോനോ? അവൻ ആള് ജഗജില്ലിയ. അവൻ ഇക്രു. ഈ സ്കൂളിലൊരു സ്റ്റാർ, തല്ലിപ്പൊളി സ്റ്റാർ. എടാ പതുക്കെ അവൻ കേക്കും, പറഞ്ഞു തീർന്നില്ല. ദേ അവൻ വരുന്നു. ഇവനാ ബ്ലേഡ് കമ്പനിക്കാരന്റെ മോനാ? അതെ. തലതെറിച്ചടക്കുന്ന ഒരുത്തൻ. ഇവൻ ഇവിടെ ആരാ അഡ്മിഷൻ കൊടുത്തേ? ഞാൻ തന്ന മുട്ടായി കഴിക്കാനല്ല, പേപ്പർ മാറ്റി അത് വെളിയിൽ കളയണം. മനസ്സിലായടാ? ഞാൻ ആരാന്നറിയോ? ഇക്രു ആടാ, ഇക്രു. ടീച്ചറേ, ഞാൻ അവനെ ഒന്ന് വരട്ടിട്ട് വരാം. വേണ്ട സബു, ആവശ്യമില്ലാത്ത കാര്യത്തിനൊന്നും പോണ്ട. ടീച്ചർ കണ്ടോ? നീ ഇക്രു അല്ലേ? ആണെങ്കി എടാ ചെക്ക, നീ മുമ്പ് പഠിച്ച സ്കൂളൊന്നും അല്ലേ ഇത്. ഇത് CBSE സെൻട്രൽ സ്കൂളാ. ഇവിടെ കുറെ മാനേഴ്സ് ഒക്കെ ഉണ്ട്. അത് പാലിച്ചില്ലെങ്കിൽ പ്രിൻസിപ്പലിനോട് പറഞ്ഞ് നിന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ഉണ്ടാക്കും. ഞാൻ സാബു, ക്ലർക്ക്. താൻ തന്നെ പണി നോക്കടോ. ഞാൻ കാശ് കൊടുത്ത ഇവിടെ അഡ്മിഷൻ വാങ്ങിച്ചത്. ഞാനിവിടെ പലതും ചെയ്യും. താൻ പോയി തന്നെ പണി നോക്കടോ. വാടാ. ഭാഗ്യം ആരും കണ്ടില്ല. സ്വീറ്റ് ബോയ്. അയ്യോ വേണ്ട. ഇക്രു, ഇക്കേ. എന്താടാ മരമാക്രി? ഇക്രു, ദേനിക്കുന്ന ആ കരോട്ടക്കാരികൾ മുത്തും മണിക്കുട്ടിയും. മുത്തും മണിക്കുട്ടിയും രണ്ടെണ്ണത്തിന് ഓരോ വാണിങ് കൊടുക്കണം. ഇവളന്മാര് വിചാരിച്ചു വെച്ചിരുന്ന ഇവിടത്തെ ഈ സ്കൂളിലെ എന്തൊക്കെയാണെന്ന. വാടാ. മുത്തേ, മണിക്കുട്ടി, ദേ ഇക്രു വന്നിരിക്കുന്നു. ഒന്ന് എണ്ണീറ്റൊന്ന് ബഹുമാനിക്കും. അതിന് ഞങ്ങളെങ്ങനെ ബഹുമാനിക്കണം? ഇവനും ഞങ്ങളെ പോലൊരു സ്റ്റുഡന്റ്. എന്തൊരു പേരടാ, ഇക്രുവോ പക്രുവോ അതോ ഉക്രുവോ? നിർത്തടി. നെറ്റി നോക്കി കല്ലെറിയുന്നതാ എന്റെ ഹോബി, അത് മറക്കണ്ട. ഓരോ കരാട്ടക്കാരികള്. നീ കരാട്ടയെ ജയിച്ച് 25 ലക്ഷം രൂപ നേടി. അതിതേ ഇവളുടെ അമ്മ ആ വേലക്കാരിക്ക് ഓപ്പറേഷൻ കൊടുത്തു. 25 ലക്ഷവും പോയി. ഇവളുടെ അമ്മ രോഗം മാറാതെ മരിച്ചും പോയി. ആ 25 ലക്ഷം ഇവളോട് തിരിച്ചു ചോദിക്കടി. രോഗം കൊണ്ടൊന്നല്ല മണിക്കുട്ടിയുടെ അമ്മ മരിച്ചത്. മരിച്ചത് എന്നെ രക്ഷിക്കാൻ വേണ്ടിയാ. ഇക്രുനോടും ബക്രുനോടും മാക്രിയോടും കൂടി ഞാൻ പറയുക, ഞാനും മണിക്കുട്ടിയും തമ്മിൽ ഇപ്പോ പിണക്കൊന്നുമില്ല. ഞങ്ങൾ സിസ്റ്റേഴ്സാ. വെറുതെ ഞങ്ങളോട് വഴക്കിന് വന്ന കല്ലറിന് നെറ്റിപ്പൊട്ടിക്കലല്ല. ഞങ്ങൾക്കും അറിയാം പലതും. ഞങ്ങളെ കൊണ്ടത് ചെയ്യിപ്പിക്കരുത്, മനസ്സിലായടാ ഇക്രു? വാ മണിക്കുട്ടി. നിനക്ക്
നിനക്ക് വച്ചിട്ടുണ്ടോ? താഴത്ത് വെച്ച ഉറുമ്പരിക്കും തലയിൽ വെച്ച പേനരിക്കുമെന്ന് പേടിച്ച് ഞാൻ എന്റെ ഈ ഒക്കത്ത് വെച്ച് വളർത്തിയ കുഞ്ഞ എന്റെ മുത്ത്. അവളിപ്പോ എന്നോട് തറുതല പറയാൻ തുടങ്ങി, ധിക്കാരം പ്രവർത്തിക്കാൻ തുടങ്ങി. ഇപ്പൊ ഇത്രയൊക്കെയല്ലേ അവളിൽ നിന്നുണ്ടായുള്ളൂ. ആ ഇനി മുത്ത് പതുങ്ങിയിരുന്ന് അമ്മയെ കല്ല് വലിച്ചെറിയും. വെറും കല്ലല്ല, പാറക്കല്ല്. ഞാൻ പറയുന്നത് സത്യം അമ്മേ. ഈ മുത്ത് അമ്മ പറയുന്നതിലപ്പുറം ചലിച്ച കുട്ടിയല്ല. അമ്മ വരച്ച വരക്കപ്പുറം മുത്ത് കടന്നിട്ടില്ല. മാത്രമല്ല, മുത്തശ്ശയായിരുന്നു മുത്തിന്റെ ലോകം. ആ മുത്ത എല്ലാവരുടെ മുന്നിൽ വെച്ച് അമ്മയുടെ തട്ടിക്കേറിയത്, അമ്മയുടെ കരണ് തടിക്കുന്നതിന് തുല്യമായിരുന്നു അത്. ശരിയാ, ചെവിക്കുറ്റി നോക്കി അവൾ ഒരെണ്ണ എനിക്കിട്ട് തന്നതുപോലെ അന്നേരം എനിക്ക് തോന്നിയത്. അമ്മേ, മുത്ത് ഇങ്ങനെ മാറിപ്പോവാൻ കാരണക്കാരി ആരാ? ആ മണിക്കുട്ടി അല്ലാതെ ആരാ? അമ്മേ, ഇതൊക്കെ പലതരം മുന്നറിയിപ്പുകളാ. ദൈവം നേരെ കാണിച്ചു തരുന്നതാ. ആ മണിക്കുട്ടിക്ക് വേണ്ടി മുത്ത് ഇതും ഇതിലപ്പുറവും ചെയ്യും. അവൾ അങ്ങനെ മാറിപ്പോയി. അല്ല, ആ മണിക്കുട്ടി മാറ്റിയതാ. എനിക്കറിയാം മോളെ. അമ്മേ, ഇതിന് കടിഞ്ഞാനിട്ടേ തീരൂ, അല്ലെങ്കിൽ മുത്തിനെ നമ്മുടെ ശത്രുവാക്കി ആ മണിക്കുട്ടി മാറ്റും. ഇല്ല, അതിനൊന്നും ഈ പാലക്കൽ ജയമോഹിനി അവസരം കൊടുക്കില്ല. ചെമ്മീൻ ചാടിയ മുട്ടോളം, പിന്നെ ചാടിയ ചട്ടിയില്ല. ഈ പഴമൊഴി നീ കേട്ടിട്ടില്ലേ? ഇതൊക്കെ പഴമൊഴികളല്ലേ, കേൾക്കുമ്പോ ഒരു രസമൊക്കെ ഉണ്ട്. പക്ഷെ പ്രാക്ടിക്കൽ ലൈഫില് ഇതിനൊരു പ്രസക്തിയില്ല. നീ നോക്കിക്കോ നീരജെ, മണിക്കുട്ടിയും മുത്തും തമ്മിലുള്ള ഈ ഉറച്ച ബന്ധത്തിന് ഇന്ന് ഞാൻ അന്ത്യം കുറിക്കും. മണിക്കുട്ടിയെ മുത്തിന്റെ ആ ജന്മ ശത്രുവാക്കി മാറ്റി ഞാൻ. അവര് സ്കൂളിൽ നിന്ന് വന്നോട്ടെ, വന്നു കഴിഞ്ഞാ അപ്പ ഞാൻ കാണിച്ചു തരാം ഈ ബന്ധത്തിന്റെ അന്ത്യം. ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ അമ്മേ. നിന്റെ ചെവിഞ്ഞുകൊണ്ടു വാ, ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്ത് തൂണിലും തുരുമ്പിലും വരെ ചെവികളുണ്ട്. എന്തിന്? ഉത്തരത്തിലിരിക്കുന്ന പല്ലിയെ വരെ വിശ്വസിച്ചൂടാ. മണിക്കുട്ടി മുത്തു കൂടെ ഇല്ല. ഒറ്റയ്ക്കാട ഇവളെ കിട്ടേണ്ടത്? നിങ്ങൾ വാ. മണിക്കുട്ടി, എന്താടി ഇവിടെ വന്ന് ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നേ? ഇവള് വലിയ പഠിപ്പിസ്റ്റായിക്കുറു. എനിക്കറിയാം, ഒരു വലിയ പഠിപ്പിസ്റ്റ് വന്നിരിക്കുന്നു. എല്ലാ സബ്ജക്റ്റിനും നമ്മളെക്കാൾ കൂടുതൽ മാർക്ക് വാങ്ങണം അവക്ക്. മിസ്സുമാരുടെയും സാറുമാരുടെയും കണ്ണിലുണ്ണി. എന്തിനാ വെറുതെ എന്നോട് വഴക്കിന് വരുന്നത്? ഞാൻ പോവാ. നിക്കടിയോടെ. അങ്ങനെ നീ പോണ്ട. നീ സ്കൂളിൽ ഫസ്റ്റ് അല്ലേ? എന്നാ ഞങ്ങൾക്കുള്ള പലതും നിനക്കില്ല. എടി, നിനക്ക് അച്ഛനുണ്ടോടി? നിനക്കൊരമ്മയുണ്ടോടി?
നിന്റെ പ്രോഗ്രസ് റിപ്പോർട്ടിൽ ആരടി ഒപ്പിട്ടത്? അമ്മയച്ചനും ഉണ്ടെങ്കിലല്ലേ ഒപ്പിടാൻ പറ്റും. ഡി ഞാൻ ഒപ്പിട്ട് തന്നാ മതിയോ? ഡി പറയടി, ഞാൻ ഒപ്പിട്ട് തന്നാ മതിയോ? ഇങ്ങനെ മണിക്കുട്ടിയെ കളിയാക്കരുത്. മണിക്കുട്ടി ഒരു പാവമല്ലേ. നീ മിണ്ടരുത്, നിന്നെ അടിച്ച് ശരിയാക്കി കളയും. അവര് സഹായിക്കാൻ വന്നിരിക്കുന്നു. അച്ഛനും അമ്മയും ഇല്ലാത്ത മറ്റൊരു വീട്ടിൽ വേലക്കിക്കുന്ന ഒരു കരാട്ടക്കാരി. അയ്യേ